നമസ്കാരം, എല്ലാവർക്കും ആയുർടോണിക്സിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പനിക്കും ജലദോഷത്തിനും ചുമയ്ക്കും വേണ്ടിയുള്ള ഒരു അടിപൊളി മരുന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ മരുന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മരുന്നുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. ഈ മരുന്നിന് ആവശ്യമായ സാധനങ്ങൾ: ഒന്നാമതായി വേണ്ടത് പനിക്കൂർക്കയാണ്. ചിലയിടങ്ങളിൽ നവരയില എന്നൊക്കെ പറയാറുണ്ട്. ഈ പച്ചമരുന്ന് ഒഴിവാക്കാതിരിക്കാൻ കഴിവതും ശ്രമിക്കുക. രണ്ടാമതായി ഈ മരുന്നിന് ആവശ്യമായി വേണ്ടത് കൃഷ്ണ തുളസിയാണ്. മൂന്നാമതായി എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നമുക്കിതിലേക്ക് ആവശ്യമായി വേണ്ടത്. നാലാമതായി ഇതിലേക്ക് ആവശ്യമായി വേണ്ടത് 3-4 മണി കുരുമുളകാണ്. അവസാനമായി വേണ്ടത് കരിപ്പൊട്ടിയാണ്. കരിപ്പൊട്ടി ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പനം കൽക്കണ്ട് ഉപയോഗിച്ചാലും മതിയാകും. അപ്പോൾ ഇതൊക്കെ ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതായത് 2 ഇല പനിക്കൂർക്ക, ഒരു പിടി തുളസി, അതുപോലെ ഒരു തൊലി കളഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ 3-4 കുരുമുളക്. പിന്നെ വേണ്ടത് നമ്മുടെ കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി ഞാനിവിടെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമുക്ക് ഈ പച്ചിലകളൊക്കെ നന്നായി കഴുകിയെടുക്കണം. അതിനോടൊപ്പം തൊലി കളഞ്ഞ ഇഞ്ചി, കുരുമുളക് ഇവയും കഴുകി വൃത്തിയാക്കി ഇടിക്കല്ലിലോ മിക്സിയിലോ ഇട്ടൊന്ന് നന്നായി ചതച്ചെടുക്കണം. അരയ്ക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയെടുത്ത കരിപ്പൊട്ടി സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ നന്നായി കുഴച്ചെടുക്കുക. വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ച കൂട്ടും കരിപ്പൊട്ടിയും കൂടെ ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി നമ്മുടെ അടുപ്പിലേക്ക് വെച്ചിട്ട് 15 മിനിറ്റോളം നന്നായി തിളപ്പിക്കണം. ഗ്യാസിലാണെങ്കിൽ മീഡിയം ഫ്ലെയിം വെക്കുക. ഹൈ ഫ്ലെയിമിലായാൽ മരുന്ന് കരിഞ്ഞു പോകാനും അതിൻ്റെ യഥാർത്ഥ ഗുണം നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് തിളപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആകുന്നതാണ് പാകം. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്ക് മരുന്നിന് ആ ഒരു കടുത്ത നിറം വരും. ആ സമയം അടുപ്പിൽ നിന്ന് വേറൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചു മാറ്റുക. ഈ മരുന്ന് ചെറുചൂടോടെ തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെയും കിടക്കുന്നതിന് മുൻപും ഈ മരുന്ന് ഒരാഴ്ചയെങ്കിലും സ്ഥിരമായി കുടിച്ചാൽ ഇടയ്ക്കിടെ നമുക്കുണ്ടാകുന്ന ചുമയും തുമ്മലും ജലദോഷവും ഈ പനിയൊക്കെ പെട്ടെന്ന് തന്നെ പൂർണ്ണമായി മാറുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം നല്ലൊരു ആശ്വാസവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.